ഹലോ, അസ്സലാമു അലൈക്കും. നമുക്ക് ഇന്ന് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു പൂരി ഉണ്ടാക്കാം. അതിന് പറ്റിയൊരു കറിയും അതിന് വേണ്ടുന്ന സാധനങ്ങൾ: ഒരു കപ്പ് ഗോതമ്പ് മാവ്, അരക്കപ്പ് മൈദ, 2 ടേബിൾ സ്പൂൺ റവ. റവ കൂടരുത്, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ടീസ്പൂൺ ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം എല്ലായിടത്തും പിടിക്കാൻ വേണ്ടിയിട്ടുള്ളത് ഞാനൊരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഓയിൽ എല്ലായിടത്തും എത്തുന്ന തരത്തിൽ ഇതുപോലെ കൈ വെച്ച് നന്നായിട്ട് തിരുമ്മിക്കൊടുക്കാം. ഇനി ഞാൻ ഒരു 1/4 ഗ്ലാസ് നമ്മുടെ 2 തവി പാലും വെള്ളവും എടുത്ത് ചേർക്കുന്നത്. അത് പാലെടുത്ത് വെള്ളം കൂട്ടി തിളപ്പിച്ച് നേരെ ചൂടോടിയാണ് കുഴക്കണത്. അപ്പം ചൂട് കൂടരുത്, നേരെ ചൂടിൽ കുഴച്ചെടുത്താൽ നന്നായിട്ട് നമുക്ക് ഈ പൂരി നന്നായിട്ട് പൊളച്ചും കിട്ടും. കഴിക്കാനും നല്ലൊരു സോഫ്റ്റും ഒക്കെ ആയിട്ട് കിട്ടും, നല്ല പൂരിയാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പാലും വെള്ളം നേരെ ചൂടിൽ ഒഴിച്ച് കുഴക്കുന്നത്. ഇനിയിപ്പോൾ പാലും വെള്ളമില്ല, ഈ പച്ചവെള്ളം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ വീട്ടിലുണ്ടാക്കുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. ചില സമയത്ത് മുട്ടയും കൂട്ടാറുണ്ട്, ഇപ്പം ഒന്നും മുട്ടയൊന്നും കൂട്ടുന്നില്ല. നമുക്ക് ആ പാലും വെള്ളം ഞാൻ കംപ്ലീറ്റ് ഒഴിച്ചിട്ടുണ്ട്. ഇതിൽ 1/4 ഗ്ലാസ് പാലും വെള്ളം നേരെ ചൂട് കുഴച്ച് ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. കുറേ 10 മിനിറ്റ് 5 മിനിറ്റ് ഒന്നും കുഴക്കാൻ നിൽക്കണ്ട. ഇത് നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ തന്നെ പൂരി പൊരിച്ചെടുക്കാം, പക്ഷേ നമുക്ക് ഇതിനൊരു കറി ഉണ്ടാക്കണ്ട. അപ്പോൾ നമുക്ക് ആ കറിയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് സാധനം ഞാൻ എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്: ഇഞ്ചി, പച്ചമുളക്, വേപ്പില, സവാള, പൊട്ടാറ്റോ. ഞാൻ കഴുകി വെള്ളത്തിലിട്ട് ചേർക്കണ്, ഒന്ന് നീളത്തിൽ അരിഞ്ഞിട്ട് കഴുകി. ഇങ്ങനെ കഴുകാതെ നമ്മൾ പുറത്ത് ഇത് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഒരു കറുപ്പ് നിറം വീഴും പൊട്ടാറ്റക്ക്. അതുകൊണ്ട് ഞാൻ ഇത് വെള്ളത്തിലിട്ട് വെച്ച് തൊലി കളഞ്ഞതിന് ശേഷം, ഓടി കഴിച്ചതിന് ശേഷം നമുക്കിതുപോലെ നുറുക്കിങ് ആയിട്ട് വേവിച്ചെടുക്കാം. ഇത് 350 ഗ്രാം പൊട്ടാറ്റോണ്. അതിലേക്ക് ഞാൻ 3 നാടൻ കാന്താരി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനൊരു കറി ഉണ്ടാക്കണം, നല്ല ടേസ്റ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റും. പൂരിക്ക് പറ്റിയൊരു നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക പറ്റുമെങ്കിൽ. എല്ലാവർക്കും അറിയുമായിരിക്കും, എന്നാലും ഞാൻ 2 ചെറിയ കുഞ്ഞു കാന്താരിയും കൂടി ഇട്ടിട്ടുണ്ട്. 1 തണ്ട് വേപ്പില ഞാൻ ഊരിയെടുക്കുന്നുണ്ട്. ഞാനുണ്ടാക്കുന്നൊരു വിധമാണ് ഞാനിത് കാണിച്ചു തരുന്നത്. അതേപോലെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, ആവശ്യത്തിന് ഉപ്പിടുന്നുണ്ട്. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം 4 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് 4 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഇതിൽക്ക്. ഇനി നമുക്ക് ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് 3 വിസിൽ കേൾപ്പിച്ചെടുക്കാം. ഞാൻ 3 വിസിൽ കേൾപ്പിക്കുന്നുണ്ട്. ഇത് 3 വിസിൽ കേൾപ്പിച്ചതിന് ശേഷം ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി ഗ്യാസ് അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ചെറിയ സ്പൂണ് ഉഴുന്ന് പരിപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ 1 കഷ്ണം ചെറിയ ഇഞ്ചി, 4 അല്ലി വെളുത്തുള്ളി, വലിയ അല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞ് നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പച്ചച്ചവക്കെ മാറുന്നവരെ വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഞാനിതിൽക്ക് 3 കാന്താരിയും കൂടിയും അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കറക്റ്റ് ഒരു ഭാഗമായിരുന്നു. അതേപോലെ തന്നെ വലിയൊരു സവാള സ്ലൈസായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇത് വഴന്ന് വരുന്നവരെ നമുക്കിതുപോലെ ഇളക്കി മൂടി വെച്ച് കൊടുക്കാം. ഇടക്കിടക്ക് തുറന്നങ്ങായിട്ട് ഇത് മൂടി വെക്കണം, പിന്നെ തുറന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിൽക്ക് നേരെ ഉപ്പിട്ട് കൊടുത്താൽ മതി. നമ്മൾ നേരത്തെ ഉരുളക്കിഴങ്ങ് വേവിച്ചതിൽ നന്നായിട്ട് ഉപ്പിട്ടിട്ടുണ്ട് ആവശ്യത്തിന്. അപ്പോൾ ഇതിൽ ഉപ്പിടുമ്പോൾ സൂക്ഷിച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ചേർത്തുന്ന ഉപ്പ്, അപ്പം തന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്ദുപ്പണി ഞാൻ ഇതിൽ ചേർത്തത്, ഒരുവിധം ഭക്ഷണങ്ങളിലൊക്കെ ഇവിടെ ഇന്ദുപ്പണി ചേർത്തുന്നത് എന്താണെന്ന് വെച്ചാൽ പ്രഷറുള്ളവർക്കൊക്കെ അത് നല്ലതാണ്. പെട്ടെന്ന് ഇത് കഴിച്ച് കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് പ്രഷർ തലകറക്കോ പ്രഷർ കൂടുതലൊന്നും ഉണ്ടാവില്ല. അവരെ എന്തേ നമ്മുടെ വെള്ളമൊക്കെ പാകത്തിനായിരുന്ന് നന്നായിട്ട് 3 വിസിലിട്ടപ്പോൾ നമ്മൾ ഉരുളൻ കിഴങ്ങൊക്കെ വെന്ത് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് പാകത്തിന് നമുക്കത് വെന്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കിത് നന്നായിട്ടൊന്ന് ഉടച്ച് കൂട്ടി കൊടുത്തിട്ട് ഇതിൽ തന്നെ ഇട്ട് ഇങ്ങനെ ഉടച്ച് കൂട്ടിയതിന് ശേഷം നമുക്ക് ഇതിൽക്കൊരു 3 ടേബിൾ സ്പൂണ് പാലൊഴിച്ച് കൊടുക്കണം. തേങ്ങാപ്പാൽ
ഏത് പാലായാലും കുഴപ്പമില്ല, പശുവും പാലുള്ളെങ്കിൽ അത് അതിൽ മതി തിളപ്പിച്ചത്. ഇത് തേങ്ങാപ്പാൽ ഞാൻ കട്ടിയിൽ പിഴിഞ്ഞെടുത്ത പാലാണ്. അപ്പോൾ ഇതൊന്ന് ഒഴിച്ച് ലൂസാക്കി എടുക്കേണ്ട. അപ്പോൾ പത്ത് ലൂസ് പോലെ 3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടി ഇരുന്ന് കയറ്റി കുറുകും. വെള്ളം ഒഴിക്കുന്നത് ഇതിൽ കാണിക്കാൻ പറ്റിയില്ല, വിട്ടുപോയി. ഒപ്പം തന്നെ 3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് ഒരു ചെറിയ തണ്ട് മല്ലിയിൽ വിതറി കൊടുക്കേണ്ട. അങ്ങനെ നമുക്ക് ഗ്യാസ് ഓഫാക്കി ഇനി മൂടി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ ഭൂരി ഉണ്ടാക്കാനുള്ള ഇതിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ഭൂരിയൊക്കെ കുഴച്ച് വെച്ച് നന്നായിട്ട് സോഫ്റ്റായിട്ട്, ഇത് അധികം ലൂസാക്കി കുഴക്കരുത്, കുറച്ച് ടൈറ്റ് കൂടി കുഴക്കണം. എന്നെങ്കിലേ നമുക്ക് ഭൂരി നന്നായിട്ട് പൊളച്ച് കിട്ടുള്ളൂ. ഇതിൽ റവയൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പം നന്നായിട്ട് പൊളച്ച് വരെ ഇത്തിരി ടൈറ്റിൽ കുഴക്കണം. എൻ്റെ കൈമ മല്ലിയല്ലേ ഉണ്ടായത്, അതൊന്നും പറ്റി, സോറി. ഇനി നമുക്ക് ഇത്ര വർഷമുള്ള ബോളുകൾ, ഒരു നെല്ലിക്ക വലുപ്പത്തിലും കാട്ടി കുറച്ച് കൂടുതൽ, ചെറുനാരങ്ങ വലിയ ചെറുനാരങ്ങ കണ്ട വലുപ്പത്തിൽ ഇതുപോലെ നമുക്ക് ഉരുട്ടിയെടുക്കുക. അല്ലാതും അപ്പോൾ എനിക്കൊരു 14 ഭൂരിക്കുള്ളതാണ് ഈ വിധത്തിലുള്ള കിട്ടിയത്. അപ്പോൾ അത് അങ്ങനെ ആദ്യത്തുണ്ട്. നമുക്ക് കുറേശ്ശെ പൊടിയിട്ട് പരത്തണം, കുറേ പൊടി വാരിയിടരുത്. അപ്പോൾ നമ്മത് പൊരിക്കുമ്പോൾ നന്നായിട്ട് ചട്ടിയിലത്തെ വെളിച്ചെണ്ണ കംപ്ലീറ്റ് കരിയും. അപ്പോൾ ആ ഭൂരിയുടെ തനിമയെ നഷ്ടപ്പെടും, ഭംഗിയും പോവും, ടേസ്റ്റും കുറയും. അപ്പോൾ അതുകൊണ്ട് പരത്തുമ്പോൾ അധികം പൊടി വാരിയിടരുത്. കുറേശ്ശെ പൊടിയിട്ട് കരി നന്നായിട്ട് ഒരു വിധം കനത്തിൽ, വളരെ തിന്നാവരുത്, ഈ ഒരു കനത്തിൽ പരത്തിയെടുക്കുക ഇത്രയും വട്ടത്തിലും. അപ്പം നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന പൂരിയാണിത്. ഞാൻ ആദ്യം പൂരിയുടെ റെസിപ്പിയൊക്കെ ആദ്യം ഇട്ടിട്ടുണ്ട്. അത് വേറൊരു ടൈപ്പിൽ ഉണ്ടാക്കിയത്, ഇത് വേറൊരു ടൈപ്പാണ്. അപ്പം ഞാൻ 6 എണ്ണം ഇപ്പം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് എല്ലാം കാണിക്കുന്നില്ല. ഞാനിനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തൊക്കെ അപ്പം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇതിട്ട് കഴിഞ്ഞിട്ട് പൊരിച്ചെടുക്കണം, അല്ലെങ്കിൽ പൂരി എണ്ണ കുടിക്കും. അപ്പം നന്നായിട്ട് പൊരിച്ച് മുരിച്ച് കോരിയെടുക്കുക. അങ്ങനെ നമ്മുടെ പൂരി ആദ്യത്തെ ട്രിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്യാൻ ഇഷ്ടമായാലെല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്യുക. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും, അതുപോലെ ഓഫീസിൽ പോകുന്നവർക്കും ഒക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ എണ്ണ നന്നായിട്ട് ഇത് വഴന്ന് പോകണം. ഇതങ്ങനെ എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. പൂരി നന്നായിട്ട് പൊരിച്ച് മുരിച്ച് കോരിയെടുക്കാം. അതേപോലെ തന്നെ ഓഫീസിൽ പോകുന്നവർക്കും സ്കൂൾ കുട്ടികൾക്കൊക്കെ ക്ലാസ്സിൽ കൊണ്ടുപോയിട്ട് കഴിക്കാൻ പറ്റണ ഒരു പൂരിയാണ്. ഞാൻ വീട്ടിൽ സ്ഥിരം ഇങ്ങനെ തന്നെയാണ് എന്നും പൂരി ഉണ്ടാക്കാറ്. അപ്പം നമ്മളെ വീട്ടിൽ നമുക്ക് ചെറിയൊരു ഇതിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അധികം ചിലവില്ലാത്തൊരു പൂരിയാണ്. റേഷൻ കടയിൽ ഗോതമ്പിൻ്റെ പൊടി, പിന്നെ കാക്ക അരക്കപ്പ് മൈദയും റവയും മാത്രം ചേർത്തിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ പൂരിയും കറിയൊക്കെ റെഡിയായി ഞാൻ കോരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൂരിയും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനത് ഒരെണ്ണം കീറി കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒക്കെ ട്രൈ ചെയ്യുക. പിന്നെ അതിൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് തരിക. ഞാനിങ്ങനെ കീറിയെടുക്കണുണ്ട്. നമ്മുടെ പൂരി ശരിക്കൊരു പോക്കറ്റ് പോലെ ആയിട്ടുണ്ട്. നന്നായിട്ട് പൊരിഞ്ഞ് എണ്ണയൊന്നും കുടിക്കാണ്ട് നല്ല ഇതിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ടേസ്റ്റും കൂടി നോക്കാം. ഹോ വാവ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, ബൈ.